നാമം ചൊല്ലിക്കോളൂന്നല്ലേ മാതാജി ഇന്നലെ ഈവനിങ് പറഞ്ഞത് നമ്മളെ എപ്പോഴത്തെ ടൈമില്? ഞാൻ വന്നിട്ട് നോക്കുമ്പോ ആരും മുതലേ അത് ഭഗവത്ഗീത ശ്ലോകല്ലേ ശ്ലോകം ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ നമ്മൾ? പറ്റുന്നവര് വരാൻ പറഞ്ഞു. നിങ്ങളാരെങ്കിലും ചൊല്ലിയോ? നിങ്ങളുണ്ടായിരുന്നോ? അല്ല ഇല്ല ഞാനില്ല. ഞാനും കണ്ടില്ല ശല്യപ്പെടുത്തുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ വാസുദേവായ. നമോ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗുരുവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഇപ്പൊ ഡിസ്റ്റർബ് ഉണ്ടോ? ഇല്ല, കേൾക്കുന്നുണ്ട്. ഓക്കെ ആണല്ലേ. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 13ാമത്തെ അധ്യായം നമ്മൾ കഴിഞ്ഞു. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. നമ്മൾ അതില് പ്രകൃതിയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ഒരു അധ്യായത്തിൽ തന്നെ പ്രകൃതിയെ കുറിച്ച് പറയുന്നുണ്ട്, ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയുന്നുണ്ട്. ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാൽ അതിൽ എന്തൊക്കെ ഉൾപ്പെടുന്നതാണ് ഭൗതിക പ്രകൃതി? നമുക്കറിയാലോ. ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാൽ അതിൽ എന്തൊക്കെ ഉൾപ്പെടുന്നുണ്ട്? പഞ്ചഭൂതങ്ങള്, അതെല്ലാം കൂടി 24 പ്രകൃതിയില് പഞ്ചഭൂതം. ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളല്ലേ പ്രകൃതിയിൽ എന്തൊക്കെ ഉള്ളത്? ശരി. ഇത് രജോ ഗുണം, തമോ ഗുണം, സത്വഗുണം. സാത്വിക ഗുണം. 3 ഗുണങ്ങൾ ഉൾപ്പെടുന്നതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അതാണ് നമുക്ക് ഈ അധ്യായത്തിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കുന്നത്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. അപ്പൊ നമുക്കറിയാം ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനം നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോൾ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കും. ആ പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പിന്നെ നമ്മുടെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ നമ്മുടെ പ്രവൃത്തികൾ വരുന്നത്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി നമുക്ക് ത്രിഗുണങ്ങളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ആകെ 27 ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. അതിൽ 1 മുതൽ 4 വരെയുള്ള ശ്ലോകത്തില് ജീവാത്മാക്കളുടെ മുക്തിയും ബന്ധനവും അതിനെ കുറിച്ച് പറയുന്നു. 5 മുതൽ 9 വരെ ത്രിഗുണങ്ങളാൽ ശുദ്ധാത്മാവിന്റെ ബന്ധനത്തിന്റെ വിവരണം. 10 മുതൽ 13 വരെ ഒരു വ്യക്തിക്കുള്ളിലെ ഗുണത്തിന്റെ മേൽക്കോയ്മയെ കുറിച്ചും 14 മുതൽ 18 വരെ ഗുണങ്ങൾക്കുള്ളിലെ പ്രവർത്തനങ്ങളും മരണത്തെ കുറിച്ചും പറയുന്നു. 19 മുതൽ 27 വരെ ഈ ഗുണങ്ങളിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് മറികടക്കേണ്ടതിനെ കുറിച്ച് പറയുന്നു. അങ്ങനെ 5 ഭാഗങ്ങളായിട്ടാണ് ഈ അധ്യായം തിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഭാഗം നമുക്ക് നോക്കാം, 1 മുതൽ 4 വരെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. പരം ഭൂയ പ്രവിക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയാ സർവേ പരാം സിദ്ധിമിതോ ഗതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, ആ സർവോത്കൃഷ്ടമായ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാം. അർജുനനോട് ഭഗവാൻ പറയാണ്, ഏതറിഞ്ഞിട്ടാണോ ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിച്ചിട്ടുള്ളത്, ആ സർവോത്കൃഷ്ടമായിട്ടുള്ള പരമജ്ഞാനത്തെ കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അപ്പൊ ഏതോ അറിഞ്ഞത് കൊണ്ടാണ് ഋഷികൾക്ക് എന്ത് സാധിച്ചത്? പരിപൂർണത നേടാനായിട്ട് സാധിച്ചത്. ഇനി ആ സർവോത്കൃഷ്ടമായിട്ടുള്ള ജ്ഞാനം, ആ പരമജ്ഞാനത്തെ കുറിച്ച് നിനക്ക് ഞാൻ ഇനി പറഞ്ഞു തരാമെന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. തത്വജ്ഞാനപരമായ ഊഹാപോഹ പ്രക്രിയയിലൂടെ ഈ അധ്യായത്തെ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് ഭക്തിയുടെ സേവനത്തിന്റെ പ്രഭാവം സ്പഷ്ടമാകും. അപ്പൊ തത്വജ്ഞാനപരമായിട്ടുള്ള ഊഹാപോഹ പ്രക്രിയ, അതായത് എന്താണ്? സാഖ്യയോഗം.
അതിലൂടെ ഈ അധ്യായത്തെ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് എന്താണ് ആ ഭക്തിയുടെ സേവനത്തിന്റെ പ്രഭാവം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്തെല്ലാമാണെന്നും അതെങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും ആത്മാവിനെ ആ കുടുക്കിൽ പെടുത്തുന്നതും മോചിപ്പിക്കുന്നതും ഏതേത് വിധത്തിലാണെന്നും ഈ അധ്യായത്തിൽ പരമപുരുഷൻ വിവരിക്കുന്നു. അപ്പൊ പ്രകൃതിയുടെ ഈ അധ്യായത്തില് ഏതൊന്നിനെ അറിഞ്ഞത് കൊണ്ടാണോ എന്താണ് പറഞ്ഞത്, ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിച്ചെന്നാ പറഞ്ഞു അല്ലെ. അത് എന്താണെന്നാണ് ഇവിടെ പറയുന്നത്? പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്തെല്ലാമാണെന്നും അതെങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും അത് ആത്മാവിനെ എങ്ങനെ കുടുക്കിൽപ്പെടുത്തുന്നുവെന്നും അതെങ്ങനെയാണ് മോചനം ലഭിക്കുന്നതെന്നും ഏത് വിധത്തിലാണ് ഇതിന് മോചനം ലഭിക്കുന്നതെന്നും എല്ലാം ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഈ അധ്യായത്തിൽ നമുക്ക് എന്താ മനസ്സിലാക്കി തരുന്നത്? അപ്പൊ ഏതൊന്നും അറിഞ്ഞത് കൊണ്ടാണോ ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിച്ചത്? ഇതിനെ കുറിച്ച് അപ്പോൾ ഇവിടെ പറയുന്നത് പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഈ അധ്യായത്തില് പറയുന്നത്. അപ്പൊ ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിച്ചത് ഏതറിഞ്ഞത് കൊണ്ടാണ്? ഈ ത്രിഗുണങ്ങളെ കുറിച്ച് അറിഞ്ഞത് കൊണ്ടാണ് അവർക്കും പരിപൂർണത നേടാനായിട്ട് സാധിച്ചത്. അതിനെ കുറിച്ചാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറയാൻ പോകുന്നത്. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതഃ സർഗേപി നോപി ജായന്തേ പ്രളയേനാവ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. അങ്ങനെ ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ എന്റേതിന് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ ആർക്ക് സാധിക്കും? ഒരുവന് സാധിക്കും. അങ്ങനെ ഇതിൽ ഉറച്ചു നിന്ന്, ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ എന്റേതിന് സമാനമായിട്ടുള്ള ആ അതീന്ദ്രിയമായ ഭാവത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തിക്ക് പിന്നെ എന്ത് വരില്ല? സൃഷ്ടികാലത്ത് ജന്മം എടുക്കേണ്ടതായിട്ടോ പ്രളയകാലത്ത് ആകുലചിത്തനാവേണ്ടതോ വരുന്നില്ല. കാരണം ഇത് രണ്ടും എവിടെ സംഭവിക്കുന്നത്? ഭൗതിക ലോകത്തിൽ മാത്രമാണ് ഇത് രണ്ടും സംഭവിക്കുക അല്ലെ, ഭൗതിക പ്രപഞ്ചത്തിലാണ്. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തിൽ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല എന്നാണ് ഇവിടെ പറയുന്നത്. തികഞ്ഞ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചാൽ മനുഷ്യൻ ഗുണങ്ങൾ കൊണ്ട് പരമദിവ്യത്വ പുരുഷനോട് തുല്യനാകും. അയാൾ ആവർത്തിച്ചുള്ള ജനന മരണങ്ങളിൽ നിന്നും മോചിതനാകും. എന്നാൽ വ്യക്തിഗത ആത്മാവെന്ന നിലയിലുള്ള വ്യക്തിത്വം നഷ്ടമാകുന്നില്ല. അപ്പൊ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി എന്താണ്? ഗുണങ്ങൾ കൊണ്ട് ഭഗവാന്, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന് തുല്യനാകാനും ആവർത്തിച്ചുള്ള ജനന മരണത്തിൽ നിന്ന് മോചിതനാകാനും ആ വ്യക്തിക്ക് സാധിക്കും. മാത്രമല്ല ആ വ്യക്തിഗത ജീവാത്മാവ് എന്നുള്ള രീതിയിൽ ആ വ്യക്തിയുടെ വ്യക്തിത്വം നഷ്ടപ്പെടുന്നുമില്ല എന്നാണ് നമുക്കവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇപ്പൊ എങ്ങനെയാണെങ്കിൽ ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ, ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ, മമ യോനിർമഹത് ബ്രഹ്മ തസ്മിൻ ഗർഭം പദാമ്യഹം സംഭവ സർവഭൂതാനം തതോ ഭവതി ഭാരത. അല്ലയോ ഭാരത, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയാത്രേ ജനനത്തിന് കാരണം. ഇവിടെ ജനനത്തിന് കാരണമാകുന്നത് എന്താണ്? ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയാണ് ജനനത്തിന് കാരണം. അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയാണ് ജനനത്തിന് കാരണമാകുന്നത്. അത് ഭഗവാനിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവജാലങ്ങൾക്കും ജന്മം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് ഇവിടെ പറഞ്ഞു വരുന്നത്? ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയാണ് ജനനത്തിന് കാരണമാകുന്നത്. അത് ഭഗവാനിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. അപ്പോ നമുക്ക് ഇവിടെ എന്താണ് ഇതിനെ കുറിച്ച് ഉദ്ദേശിക്കുന്നത്? പ്രകൃതിയെ കുറിച്ചാണ് പറയുന്നത്. അതായത് അരിക്കൂമ്പാരത്തിൽ തേള് മുട്ടയിടും. ചിലർ കരുതും ആ അരിയിൽ നിന്നാണ് എന്ത് വരുന്നത്? തേളിന്റെ കുഞ്ഞുങ്ങൾ പിറക്കുന്നത്. വാസ്തവത്തിൽ അത് വാസ്തവമല്ലത്. പെൺതേൾ അരിയിലാണ് മുട്ടയിടുന്നത്. അതുപോലെ തന്നെ ജീവജാലങ്ങളുടെ ഉൽപ്പത്തിക്ക് കാരണം ഭൗതിക പ്രകൃതിയല്ല, ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടികൾ എന്ന മട്ടിൽ പുറത്തു വരുന്നുവെങ്കിലും അതിന് ബീജം പ്രദാനം ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞത് ഭഗവാനാണ് എന്ത് ചെയ്യുന്നത്? എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്യുന്നത് ഭഗവാനാണ്. അരിക്കൂമ്പാരത്തിൽ തേള് മുട്ടയിട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അതിൽ നിന്ന് കുട്ടികൾ ഉണ്ടാവും, കുഞ്ഞുങ്ങൾ വരുമ്പോ ഈ അരിക്കൂമ്പാരത്തിൽ നിന്നാണ് വരുന്നത്. പക്ഷെ അതിൽ ഓൾറെഡി തേള് മുട്ടയിട്ടത് കൊണ്ടാണ് അവിടെ അരിയിൽ നിന്ന് ആ തേളിന്റെ കുഞ്ഞുങ്ങൾ വരുന്നത്. അതേപോലെ തന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭൗതിക പ്രപഞ്ച എല്ലാ ജീവാത്മാക്കളും ഉൽപ്പത്തിക്ക് കാരണം ഭൗതിക പ്രകൃതിയല്ല, പ്രകൃതിയുടെ സൃഷ്ടികൾ എന്ന മട്ടിൽ പുറത്തു വരുന്നെങ്കിലും അതിനെല്ലാം ബീജം പ്രദാനം ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ് അതിന് ബീജം പ്രദാനം ചെയ്യുന്നത്. അപ്പൊ ഭഗവാനാണ് ബീജം പ്രദാനം ചെയ്യുന്നത്.
അപ്പൊ ഇതിനെല്ലാത്തിന്റെയും എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണെന്ന് പറയാണ്. അപ്പൊ പ്രകൃതിയിലൂടെ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഭൗതിക പ്രകൃതിയിലൂടെ എന്ത് വരുന്ന ജീവജാലങ്ങളുടെ ഉൽപ്പത്തി നടക്കുന്നു എന്നുള്ളൂ. അപ്പൊ ജീവജാലങ്ങൾക്ക് ബീജം പ്രദാനം ചെയ്യുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഒന്നും കൂടിയും ഭഗവാൻ ക്ലിയർ ആക്കിയാലാണ് ഇവിടെ സർവയോനീഷു കൗന്ദേയ മൂർത്തയാ സംഭവന്തിയഃ താസാം ബ്രഹ്മ മഹത്യോ താസാം ബ്രഹ്മ മഹത്യോ നിരഹം ബീജപ്രദാപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായിട്ടുള്ള പിതാവും ഞാൻ തന്നെയാണെന്ന് നീ അറിയണം. അതായത് ഈ നാനാരൂപേണയുള്ള നമുക്കറിയാം 84 ലക്ഷം ജീവഗണങ്ങളുണ്ട്. ഈ എല്ലാ ജീവഗണങ്ങൾക്കും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ അവയുടെ ബീജം പ്രദാനം ചെയ്തിട്ടുള്ള പിതാവും ആരാണ്? അതും ഞാൻ തന്നെയാണെന്ന് നീ അറിയണം. അപ്പൊ അർജുനോട് പറയാണ്, അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെയും ആദ്യ പിതാവ് ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരാണ്. സൃഷ്ടിയുടെ ആരംഭത്തിൽ പൂർവ്വകർമ്മങ്ങൾക്ക് അനുസൃതമായി ഭിന്ന രൂപത്തിൽ പിറവിയെടുക്കുന്ന ജീവസത്തകളാൽ പൂരിതമാണ് ഭൗതിക ലോകം. അപ്പൊ ഈ ഭൗതിക ലോകത്തില് പലതരത്തിലുള്ള ജീവാത്മാക്കളുണ്ട്. അതെങ്ങനെയാണ് പറയുന്നത്? പൂർവ്വകർമ്മങ്ങൾക്ക് അനുസൃതമായിട്ട് നമ്മൾ ചെയ്യുന്ന പൂർവ്വകർമ്മങ്ങൾക്ക് അനുസൃതമായിട്ടാണ് ഭിന്ന രൂപങ്ങളിൽ പല രൂപങ്ങളിൽ നമുക്ക് പിറവിയെടുക്കേണ്ടി വരുന്നത്. അങ്ങനെ ആ പിറവിയെടുക്കുന്ന ജീവാത്മാക്കളാൽ പൂരിതമാണ് എന്ത്? ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പൊ ഓരോരുത്തർക്കും അവരുടെ പൂർവ്വജന്മത്തിനനുസരിച്ചാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഈ ഭൗതിക പ്രകൃതിയില് ജന്മമെടുക്കാൻ അവസരം കിട്ടുന്നത്. സത്വം രജസമ ഇതി ഗുണ പ്രകൃതി സംഭവഃ നിപതന്തി മഹാബാഹോ ദേഹേ ദേഹീനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പൊ 3 ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് എങ്ങനെയാണ്? 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. ഏതൊക്കെയാണ് ആ 3 ഗുണങ്ങള്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അതിനെന്ത് സംഭവിക്കും? അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകും. അപ്പൊ ഏതെങ്കിലും ഒരു പ്രകൃതിയുടെ വരുമ്പോ പ്രകൃതിയുടെ സംയോഗം കൊണ്ട് ഇതിലേതെങ്കിലും ഒരു ഗുണം അതിനെ ബന്ധനാക്കാണ് ചെയ്യുന്നത്. ജീവാത്മാവിനെ ബന്ധനാക്കുന്നു. തത്ര സത്വം നിർമ്മലത്വ പ്രകാശാഗമനാമയം സുഖസംഖ്യേന ബദ്ധാതി ജ്ഞാനസംഖ്യേന ചാനക. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. ഇവിടെ പറയുന്നത് ഇപ്പൊ ഫസ്റ്റ് സത്വഗുണം എടുക്കുകയാണെങ്കിൽ നമ്മളെ ബദ്ധരാക്കണം. അപ്പൊ സത്വഗുണമാണ് നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നതെങ്കിലോ മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാണ് സത്വഗുണം, പ്രകാശമാനമാണത്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണെന്ത്? സത്വഗുണം. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവരെങ്ങനെയാണ്? ജ്ഞാനത്താലും സുഖത്താലും ബദ്ധരാക്കപ്പെടുന്നു. അപ്പൊ ആ ഗുണത്തിലുള്ളവര് ജ്ഞാനം കൊണ്ടും അതുപോലെ തന്നെ സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും സുഖം കൊണ്ടും ബദ്ധരാക്കപ്പെടാൻ ഇവിടെ ഈ സത്വഗുണത്തിലുള്ളവര്. അപ്പൊ വിശുദ്ധമായതാണ്, പ്രകാശമാനമാണ്, പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ് സത്വഗുണം. പക്ഷെ ആ ഗുണത്തിൽ നമ്മൾ എന്ത് ചെയ്യാണ്? സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കപ്പെടാണ് ചെയ്യുന്നത്. ഒരു ജീവസത്ത സത്വഗുണ അവസ്ഥയിലായിരിക്കുമ്പോൾ താൻ മറ്റുള്ളവരെക്കാൾ ജ്ഞാനത്തിൽ മുന്നേറിയെന്നും അങ്ങനെ അവരെക്കാൾ ഉത്കൃഷ്ടനായിരിക്കുമെന്നുമുള്ള അഹങ്കാരം അയാളെ ബാധിച്ചേക്കാം. അങ്ങനെ അയാൾ ബദ്ധനാകുന്നു. ഇതിന് ഉത്തമ ഉദാഹരണമാണ് ശാസ്ത്രജ്ഞന്മാരും തത്വചിന്തകന്മാരും. അപ്പൊ ഒരു ജീവസത്ത സത്വഗുണത്തിലായിരിക്കുമ്പോൾ എങ്ങനെയാണ്? മറ്റുള്ളവരെക്കാൾ താൻ ജ്ഞാനത്തിൽ മുന്നേറി, അവരെക്കാൾ ഉത്കൃഷ്ടനാണ് ഞാൻ എന്നൊക്കെ ഒരു അഹങ്കാരം ആരിൽ വരും? ഈ സത്വഗുണത്തിലുള്ള ജീവാത്മാക്കളിൽ വരും. അങ്ങനെ അയാൾ എന്താണ്? ബന്ധനാകാണ് ചെയ്യുന്നത്. അതിനുള്ള ഉദാഹരണം ആരാണ്? ശാസ്ത്രജ്ഞന്മാര്, തത്വചിന്തകന്മാരൊക്കെ അതിനുള്ള ഉദാഹരണമാണ്. അപ്പൊ സത്വഗുണത്തിൽ ഇരിക്കുമ്പോ നമുക്ക് ജ്ഞാനം കൊണ്ട് നമ്മൾ മുന്നേറുമ്പോ നമുക്കുള്ളിൽ ഒരു അഹങ്കാരം എങ്ങനെ വരും? നാം മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠരാണെന്നുള്ളൊരു അഹങ്കാരം നമ്മളെ ബാധിക്കാം. ഇതാണ് സത്വഗുണത്തിന്റെ പറയുന്നത്. സത്വഗുണത്തില് സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടുമാണ് നമ്മളെ ബന്ധിക്കുന്നത്. എവിടെ? സത്വഗുണത്തില്. രജോ രാഗാത്മകം വിത്തി തൃഷ്ണ സംഘസമുദ്ഭവം തന്നിഭത്താതി കൗന്ദേയ കർമ്മ സംഘേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യൽ
ത്തിൽ നിന്നുളവാകുന്നതാണ് രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. ഇപ്പൊ അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് എന്ത് രജോ ഗുണം എന്ന് പറയുന്നത്. അളവറ്റ തൃഷ്ണയിൽ നിന്നാണ് എന്ത് വരുന്നത് രജോ ഗുണം വരുന്നത്. ആ രജോ ഗുണം ദേഹസ്ഥനായിട്ടുള്ള ജീവനെ ഭൗതികമായിട്ടുള്ള ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നതാണ് എന്ത് രജോ ഗുണം. അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് രജോ ഗുണം. ദേഹസ്ഥനായ ജീവാത്മാവിനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങള് നമ്മൾ എന്താ ചെയ്യുന്ന അവിടെ ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നു. പിന്നെന്താണ് അളവറ്റ തൃഷ്ണ, നമ്മൾ ആഗ്രഹങ്ങളാണ് ഇതിലുണ്ടാകുന്നത് രജോ ഗുണത്തിൽ ഉണ്ടാകുന്നത്. അപ്പൊ അത് ജീവാത്മാവിനെ ഫലോദിഷ്ട കർമ്മങ്ങൾ ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളിലാണ് ജീവാത്മാവിനെ കുടുക്കിയിടുന്നത്. അതാണ് എന്ത് രജോ ഗുണം. രജോ ഗുണത്തിന്റെ വേറൊരു പ്രത്യേകത എന്താണ്? സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ആസക്തിയാണ് രജോ ഗുണത്തിന്റെ മുഖ്യ സ്വഭാവം. അവിടെ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു ആസക്തി കൂടുതലാണ് ഇതില് രജോ ഗുണത്തില്. സ്ത്രീക്ക് പുരുഷനിലും പുരുഷന് സ്ത്രീയിലും ആകർഷണമുണ്ട്. ഇത് നമുക്ക് എന്ത് പറയാം രജോ ഗുണം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ രജോ ഗുണത്തില് തൃഷ്ണ ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക, പിന്നെ സ്ത്രീ പുരുഷന്മാര് തമ്മിലുള്ള ആസക്തി, ഇത് രണ്ടും ഇതിൽ വരുന്നതാണ് രജോ ഗുണത്തിന്റെ മുഖ്യ സ്വഭാവമായിട്ട് പറയാം. തമസ്ത്വജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി സന്നിബദ്ധാതി ഭാരതപുത്ര. അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരങ്ങളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടുന്നു. നമ്മുടെ അജ്ഞാനജന്യമാണ് എന്ത് തമോ ഗുണം. അത് സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ് എന്ത് ഈ തമോ ഗുണം എന്ന് പറയുന്നത്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായിട്ടുള്ള പ്രമാദം, അലസത, നിദ്ര ഇവ ഈ ജീവാത്മാവിനെ ഈ ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടാണ് ചെയ്യുന്നത്. അപ്പൊ അജ്ഞാനജന്യമായിട്ടുള്ളതാണ് തമോ ഗുണം. സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ് ഈ തമോ ഗുണം എന്ന് പറയുന്നത്. ഈ ഗുണത്തിന്റെ ഫലങ്ങൾ എന്തായിട്ട് പറയുന്നത് പ്രമാദവും അലസതയും നിദ്ര, ഇതാണ് എന്തിന്റെ പറയുന്നത് തമോ ഗുണത്തിൽ പറയുന്നത്. ഈ പ്രമാദവും അലസതയും നിദ്ര അത് ഈ ബദ്ധ ജീവാത്മാവിനെ എന്തിൽ കുടുക്കിയിടാണ് ഇവിടെ തമോ ഗുണത്തിലുള്ളവരെ ഇതുകൊണ്ടാണ് ബന്ധിക്കപ്പെടുന്നത്. അലസത കൊണ്ടും നിദ്ര കൊണ്ടും പ്രമാദം കൊണ്ടുമാണ് ബദ്ധ ജീവാത്മാവിനെ കുടിക്കുന്നത്. അപ്പൊ അജ്ഞാനജന്യമായിട്ട് അജ്ഞാനം നിറഞ്ഞതാണ് എന്ത് തമോ ഗുണം. സത്വഗുണം ജ്ഞാനമാണെങ്കിൽ തമോ ഗുണം എന്താണ് അജ്ഞാനമാണ് തമോ ഗുണം. സത്വഗുണമാണെങ്കിൽ ജ്ഞാനമാണ്. അലസത, നിദ്ര, പ്രമാദം ഇതൊക്കെയാണ് എന്തിൽ പറയുന്നത് തമോ ഗുണത്തിന്റെ പറയുന്നത്. ഒരു ഉദാഹരണം പറയുന്നത് തന്റെ മുത്തച്ഛൻ മരിച്ചു, അതുകൊണ്ട് താനും മരിക്കുമെന്നും ഏവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മനുഷ്യൻ നശ്വരനാണ്, അവനെ പിറക്കുന്ന മക്കളും മരിച്ചു പോകും, മരണം സുനിശ്ചിതമാണ്. എന്നിട്ടും ആളുകൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? ഉന്മത്തരായവരെ പോലെ പണം വാരിക്കൂട്ടുന്നു, രാവും പകലും കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നു, ശാശ്വതമായ ആത്മാവിനെ കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. അതിന് കാരണം എന്താണ്? ഉന്മാദം ബാധിച്ചവര് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനമാർഗത്തിൽ പുരോഗമിക്കാൻ ഒട്ടും താല്പര്യം കാണിക്കില്ല. അപ്പൊ എന്തില്ല നമുക്ക് ആത്മീയമായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനത്തെ കുറിച്ച് അറിയാനായിട്ട് അല്ലെങ്കിൽ അതിൽ പുരോഗതി ഉണ്ടാവാൻ ഒരിക്കലും നമ്മൾ താല്പര്യം കാണിക്കുന്നില്ല. നമ്മളാ ഒരു സത്യം മനസ്സിലാക്കാതെ നമ്മൾ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നവരാണ് ആര്? ഈ തമോ ഗുണത്തിലുള്ളവര്. സത്വം സുഖേ സംജയന്തി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തു തമഃ പ്രമാദേ സംജയുത്യത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജാഗുണം ഒരാളെ കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുന്നത്. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ട് ഒരാളെ ബന്ധിക്കുന്നു. അപ്പൊ സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുകയാണ്. സത്വഗുണത്തിലുള്ള വ്യക്തിക്ക് എന്താണ്? സുഖങ്ങളാണ് കൊടുക്കുന്നത്. രജോ ഗുണത്തിലുള്ള വ്യക്തിക്കോ കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കും. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാണെങ്കിലോ ഉന്മാദം, അലസത, നിദ്ര ഇതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ഒരു വ്യക്തിയെ ബന്ധിക്കുന്നത്. അപ്പൊ 3 ഗുണം നമുക്ക് എന്തെങ്കിലും തന്നെയാണ്? ബന്ധനം തന്നെയാണ്. 3 ഗുണങ്ങളും നമുക്ക് ബന്ധനം തന്നെയാണ്. ഇനി ഓരോ വ്യക്തിക്കുള്ളിലെ ആ ഗുണത്തിന്റെ മേൽക്കോയ്മയെ തിരിച്ചറിയുന്നതാണ് എന്ത് 10 മുതൽ 13 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. രജസമശാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ്തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറുന്നു, ചിലപ്പോൾ രജസ് സത്വതമോ ഗുണങ്ങളെ കീഴടക്കുന്നു, മറ്റു ചിലപ്പോൾ തമസ് സത്വ രജസ്സുകളെ
കീഴടക്കുന്നു. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പൊ ഈ 3 ഗുണങ്ങളും തമ്മില് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോ സത്വഗുണം രജസിനെയും തമസിനെയും കീഴടക്കും, ചിലപ്പോ രജോ ഗുണം സത്വഗുണത്തിനെയും തമോ ഗുണത്തിനെയും കീഴടക്കും, ചിലപ്പോ തമോ ഗുണം സത്വ രജോ ഗുണങ്ങളെ കീഴടക്കും. അപ്പൊ ഈ 3 ഗുണങ്ങളും തമ്മിൽ എന്താണ്, എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരാളുടെ ഉള്ളിൽ എന്തുണ്ട്, ഈ 3 ഗുണങ്ങളും ഒരു വ്യക്തിയിലുണ്ട്. അപ്പൊ അത് തമ്മിലുള്ള മത്സരം എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നടന്നുകൊണ്ടേയിരിക്കും. ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങളുണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാകും. അപ്പൊ ഈ 3 ഗുണങ്ങളും നമ്മളിൽ ഉണ്ടെങ്കിലും, നമ്മൾ ദൃഢനിശ്ചയമുണ്ട്, സ്ഥിരനിശ്ചയം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും, ഈ സത്വഗുണത്തിൽ അനുഗ്രഹീതനാകാനും ഇതിനെ എല്ലാത്തിനെയും 3 ഗുണങ്ങളെ മറികടന്ന അല്ലെങ്കിൽ അതിക്രമിച്ച ആ വസുദേവ അവസ്ഥയെ വിശുദ്ധ സത്യത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ ഈ 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് എന്ത് സാധിക്കും, അതിനെ മറികടക്കാനായിട്ടും അവിശുദ്ധ സത്യത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് വേണം, ദൃഢനിശ്ചയത്തോടെ നമ്മള് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ 3 ഗുണങ്ങളെ മറികടന്ന് അവിശുദ്ധ സത്യത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായത്തെ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃതം സത്വമിത്യുതഃ. ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നു. അപ്പൊ പറയുന്നതിലൂടെ ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനം കൊണ്ട് പ്രകാശിതമാകുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം നമുക്ക് അനുഭവപ്പെടും. ശരീരത്തിന് നമുക്കറിയാം 9 ദ്വാരങ്ങളാണുള്ളത് അല്ലെ, ശരീരത്തിന് 9 ദ്വാരങ്ങളാണുള്ളത്. ആ 9 ദ്വാരങ്ങൾ എല്ലാതും സാത്വികത ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാം, അത് ആ മനുഷ്യൻ സത്വഗുണ സമ്പന്നനാണ് അല്ലെങ്കിൽ സത്വഗുണത്തിലാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ വ്യക്തി എങ്ങനെയാണ്, ശരിയായ രീതിയിൽ കാര്യങ്ങൾ കാണാനും കേൾക്കാനും ആ വ്യക്തിക്ക് സാധിക്കും. ആ സത്വഗുണത്തിന്റെ പ്രഭാവം ആ വ്യക്തിക്ക് അനുഭവപ്പെടാനായിട്ട് സാധിക്കും. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹഃ രാജ്യസ്യേതാനി ജായന്തെ വിവൃദ്ധേ ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുകയാണെങ്കിലോ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ നേരെ മറിച്ച് രജോ ഗുണമാണ് നമ്മളിൽ വർദ്ധിക്കുന്നതെങ്കിലോ നമുക്ക് അതിയായ ആസക്തി ഉണ്ടാകും. പിന്നെ ഫലോദിഷ്ടമായ പ്രവർത്തനങ്ങൾ, നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കും. പിന്നെ അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും അതിയായ ആസക്തി നമുക്കുണ്ടാകും. അതേപോലെ തന്നെ കഠിനമായ പ്രയത്നം, ഫലോദിഷ്ടമായ പ്രവർത്തനങ്ങള്, മോഹാവേശം, അടക്കാനാവാത്ത ആഗ്രഹങ്ങൾ, ഇതൊക്കെ എന്തിന്റെ ലക്ഷണമാണ്, രജോ ഗുണത്തിന്റെ. രജോ ഗുണത്തിലുള്ളവർക്ക് ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. ആ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് എത്ര കഠിന പ്രയത്നം ചെയ്യാനും അവർക്കൊരു മടി ഉണ്ടാവില്ല. പിന്നെ ചെയ്യുന്ന പ്രവർത്തികൾ ഫലം ആഗ്രഹിക്കുന്നവരായിരിക്കും ആര്, ഈ രജോ ഗുണത്തിലുള്ളവർ. ഇതൊക്കെ ആരുടെ ലക്ഷണങ്ങളാണ്, രജോ ഗുണത്തിലുള്ളവരുടെ ലക്ഷണങ്ങളാണ്. രജോ ഗുണ സ്വഭാവി തനിക്ക് കിട്ടിയിട്ടുള്ള സ്ഥാനത്തിൽ ഒരിക്കലും സംതൃപ്തനാകാറില്ല, അത് ഉയർത്താനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ രജോ ഗുണത്തിലുള്ള ഒരു വ്യക്തി തനിക്ക് കിട്ടിയിട്ടുള്ള സ്ഥാനത്തിൽ ഒരിക്കലും സംതൃപ്തനാകാറില്ല, അത് വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുന്ന വ്യക്തിയാണ് ആര്, രജോ ഗുണത്തിലുള്ള വ്യക്തി. ഇനി തമോ ഗുണത്തെ കുറിച്ച് പറയുന്നത് എന്താണ്, അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവച താമസ്യേതാനി ജായന്തെ വിവൃദ്ധേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. അപ്പൊ തമോ ഗുണമാണ് നമ്മളിൽ വളരുന്നതെങ്കിലോ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവയാണ് നമുക്ക് പ്രകടമാകും. തമോ ഗുണമാണ് നമ്മളിൽ വളരുന്നതെങ്കിൽ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ നമുക്ക് പ്രകടമാകും. തമോ ഗുണം വളരുമ്പോൾ നമുക്കൊരു തേജസ് ഉണ്ടാവില്ല. അകർമ്മണ്യത എന്ന് വെച്ചാൽ നമുക്ക് കർമ്മം ചെയ്യാനുള്ള ആരോഗ്യം ഉണ്ടാവും, പക്ഷെ നമുക്കത് ചെയ്യാനായിട്ട് യാതൊരുവിധ താല്പര്യങ്ങളും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ തേജസ് ഉണ്ടാവില്ല. തേജസ് ഇല്ലെങ്കിൽ നമുക്ക് അവിടെ എന്തില്ല, അറിവുമില്ല, ജ്ഞാനമില്ല. ഇതൊക്കെയാണ് എന്തിൽ വരുന്നത്, പ്രകടമാകുന്നത്, തമോ ഗുണത്തില് പ്രകടമാകുന്നത്.
അടുത്തത് ഇനി ഓരോ ഗുണത്തിലുള്ളവരുടെ പ്രവർത്തനങ്ങളും മരണത്തെ കുറിച്ചും പറയുന്നു. യഥാ സത്വേ പ്രവൃത്തേതു പ്രളയം യാതി തഥോത്തമാവിതാം ലോകാൻ അമലാൻ പ്രതിപത്യത്തെ. സ്വാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. അപ്പൊ സ്വാത്വികരായിട്ടുള്ളവരാണ് മരണപ്പെടുന്നതെങ്കിൽ, സ്വാത്വിക സ്വഭാവത്തിലുള്ളവർ മരിക്കുമ്പോൾ അവർക്ക് എവിടേക്ക് പോവാൻ സാധിക്കും? ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായിട്ടുള്ള ലോകങ്ങളിലേക്ക്, ഉത്കൃഷ്ട ലോകങ്ങളിലേക്കാണ് ആര് പോകുന്നത്? സ്വാത്വികർ മരിക്കുമ്പോ എത്തുന്നത് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും. ഇവിടെ അമലാൻ എന്ന പദം വളരെ പ്രസക്തമാണ്. അമലാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? രജോ തമോ ഗുണങ്ങള് തീണ്ടാത്തത് എന്നാണ് അർത്ഥം. അപ്പൊ അമലാൻ എന്ന് പറഞ്ഞാല് രജോ ഗുണം തമോ ഗുണം ഇല്ലാത്തത്, തമോ ഗുണം രജോ ഗുണം ഇല്ലാത്ത അവസ്ഥയാണ് എന്ത്? അമലാൻ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഭൗതിക ലോകത്തിൽ മാലിന്യങ്ങളുണ്ട്. ഇവിടെ ഏറ്റവും പരിശുദ്ധമായ സത്വഗുണമാണ്. അപ്പൊ ഭൗതിക ലോകത്തിൽ എന്ന് പറഞ്ഞാല്, ഭൗതിക ലോകം എങ്ങനെയാണ്? മാലിന്യം നിറഞ്ഞാണ്. അപ്പൊ ഭൗതിക ലോകത്തിൽ ഏറ്റവും നല്ലത് എന്താണ്? സത്വഗുണാണ്. കാരണം ഭൗതിക ലോകത്തിലുള്ളത് ഈ 3 ഗുണങ്ങളാണ്. അപ്പൊ ഈ 3 ഗുണത്തില് ഭൗതിക ലോകത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത് ഏതാണ്? സത്വഗുണം തന്നെയാണ് ഭൗതിക ലോകത്തിനെ സംബന്ധിച്ചിടത്ത് ഏറ്റവും നല്ലത്. അപ്പൊ സത്വഗുണത്തിലാണ് ഒരു വ്യക്തി നിൽക്കുന്നതെങ്കിൽ ആ വ്യക്തി മരണപ്പെടുമ്പോ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ഋഷിവര്യന്മാരും മഹാഭക്തന്മാരൊക്കെ വാഴുന്ന ഗ്രഹങ്ങളിലേക്കാണ് ഉയരാനായിട്ട് സാധിക്കുന്നത്. നേരെ മറിച്ച് രജസി പ്രളയം ഗത്വാ കർമ്മ സംഖ്യഷു ജായതേ തഥാ പ്രലീന തമസി മൂഢയോനീഷു ജായതേ. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. തമോ ഗുണത്തോടെ മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുന്നത്. ഇനി നേരെ മറിച്ച് രജോ ഗുണത്തോടെയാണ് മരണപ്പെടുന്നെങ്കിലോ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. അപ്പൊ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവരെവിടെയാണ്? ഭൂമിയിലാണുള്ളത് അല്ലെ? അപ്പൊ അവർ വന്നിട്ട് വീണ്ടും ഈ ഭൂമിയിൽ വന്നിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. തമോ ഗുണത്തോടെ എങ്ങനെയാണെങ്കിൽ രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ, തമോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിലോ അവർ മൃഗങ്ങളായിട്ടാണ് ജന്മം എടുക്കുന്നത്. അപ്പൊ തമോ ഗുണം വർദ്ധിക്കുമ്പോ അവര് മൃഗങ്ങളായിട്ട് ജന്മം എടുക്കേണ്ടി വരും. രജോ ഗുണമാണെന്നെങ്കിൽ അവര് ഭൂമിയിൽ വന്നിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. ഒരിക്കൽ മനുഷ്യനായി ജനിച്ച ജീവാത്മാവ് പിന്നീട് ഒരിക്കലും താഴ്ന്ന പടികളിലേക്ക് ഇറങ്ങിയില്ലെന്ന് ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. അപ്പൊ എന്താ പറഞ്ഞത് ഇവിടെ? ഒരു മനുഷ്യനായിട്ട് ജന്മമെടുത്ത നമുക്കൊരു ധാരണയുള്ളതാണ് അല്ലെ? നമ്മളൊരു മനുഷ്യ ജന്മം കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഇനി മൃഗങ്ങളൊന്നായിട്ട് നമ്മൾ ജനിക്കില്ല എന്ന്. പക്ഷെ എന്താണ് പറഞ്ഞത്? നമ്മളിൽ തമോ ഗുണം വർദ്ധിച്ചു കഴിഞ്ഞാൽ, മനുഷ്യനായാലും മനുഷ്യനെ തമോ ഗുണം വർദ്ധിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ മരണശേഷം ഏത് ജന്മത്തിലേക്ക് പോകും? മൃഗരൂപത്തിലുള്ള ജീവിതത്തിലേക്ക് തരം താഴ്ത്തപ്പെടുമെന്ന് ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരാണ്. അപ്പൊ ഭഗവാൻ ഈ ശ്ലോകത്തിൽ എന്താ പറയണത്? തമോ ഗുണം നമ്മളിൽ വർദ്ധിച്ചു കഴിഞ്ഞാൽ മനുഷ്യജന്മാണെങ്കിലും നമ്മൾ എവിടേക്ക് പോകണം? മൃഗരൂപത്തിലുള്ള ശരീരത്തിലേക്ക് പോകേണ്ടതായിട്ട് വരും എന്ന് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരാണ്. ഇങ്ങനെ അധപതിച്ച നിലയിൽ നിന്ന് പരിണാമ പ്രക്രിയയിലൂടെ വീണ്ടും മനുഷ്യ ജീവിതത്തിലേക്ക് ഉയർന്നു വരികയും ചെയ്യാം. അങ്ങനെ നമ്മള് ആ മനുഷ്യജന്മം കിട്ടി നമ്മൾ അതിനെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? പിന്നത്തെ ജന്മം മൃഗജന്മം എടുക്കേണ്ടതായിട്ട് വരും. ആ മൃഗജന്മം എടുത്തു കഴിഞ്ഞാൽ പിന്നെ പരിണാമ പ്രക്രിയയിലൂടെ നമുക്ക് എന്താകാം? മനുഷ്യനായിട്ട് ജന്മം എടുത്തുകൊണ്ട് വരാനായിട്ട്, ഉയർന്നു വരാനായിട്ട് സാധിക്കും. പക്ഷെ മനുഷ്യജന്മം എടുത്തിട്ട് നമ്മൾ ഇത് ചെയ്തില്ലെങ്കിൽ നമുക്ക് എന്തായാലും ഉറപ്പാണെന്ത്? നമുക്ക് മൃഗത്തിന്റെ ജന്മം കിട്ടുമെന്നുള്ളത് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. കർമ്മണ സുഹൃതസ്യാഹു സാത്വികം നിർമ്മലം ഫലം രജസസ്തു ഫലം ദുഃഖം അജ്ഞാനം തമസാ ഫലം. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയാം. അപ്പൊ സദ്ഗുണത്തില് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എപ്പോഴും എങ്ങനെയായിരിക്കും? വിശുദ്ധമായതായിരിക്കും, അത് സാത്വികമായിരിക്കും. രജോ ഗുണത്തിലാണെങ്കിലോ രജോ ഗുണത്തിന്റെ ഫലം ദുഃഖമാണ്. കാരണം എന്താണ്? രജോ ഗുണത്തിലുള്ള നമുക്കറിയാം ആസക്തി, ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. ആഗ്രഹങ്ങൾ നടക്കാതെ വരുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? ദുഃഖം സംഭവിക്കും. തമോ ഗുണത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവുമായിരിക്കും. അപ്പൊ തമോ ഗുണത്തിലുള്ളവർ ചെയ്യുന്ന പ്രവർത്തികളുടെ ഫലം അത് അവർക്കും ഒരു പ്രയോജനം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും ഒരു പ്രയോജനം ഉണ്ടാവില്ല. അത്തരത്തിലുള്ളതായിരിക്കും ആരുടെ പ്രവർത്തികള്? തമോ ഗുണത്തിലുള്ളവർ ചെയ്യുന്ന പ്രവർത്തികളുടെ ഫലം എന്ന് പറയുന്നത്. പ്രജകളേവരും ജന്മങ്ങളിൽ മൃഗങ്ങളാക്കാൻ സഹായിക്കുന്ന മനുഷ്യ സംസ്കാരം തീർച്ചയായും മനുഷ്യരുടേതല്ല. ഇന്നത്തെ മാനവ സംസ്കാരം രജസ്തമോ ഗുണങ്ങളാൽ അങ്ങേയറ്റം വഴിപിടിക്കപ്പെട്ടതാണ്. ആപത്കരമാണ് ഈ കാലം. അപ്പൊ നമ്മള് പറയുന്നതാണ്, നമ്മളെ ഈ പ്രജകള് എല്ലാവരെയും മൃഗങ്ങളാക്കാൻ സഹായിക്കുന്ന ഒരു സംസ്കാരം, അത് എന്തല്ല ശരിക്കും മനുഷ്യന്മാരുടെ സംസ്കാരമല്ല. അത്
ഇന്നത്തെ മാനവ സംസ്കാരം എന്താണ്? രജതമോ ഗുണങ്ങൾ അതിന് അങ്ങേയറ്റം വഴിവഴിക്കപ്പെട്ടതാണ് എന്ത് ഈ ഇന്നത്തെ സംസ്കാരം എന്ന് പറയുന്നത്. ഇത് ആപത്കരമായിട്ടുള്ള ഒരു കാലമാണത്. അപ്പൊ മനുഷ്യവർഗത്തെ ഈ മഹാവിപത്തുകളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് വേണം? സുലളിതമായിട്ടുള്ള കൃഷ്ണാവബോധ പ്രക്രിയയിലേക്ക് നയിക്കാൻ എല്ലാ രാഷ്ട്രങ്ങളും ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ മനുഷ്യവർഗത്തെ നമ്മൾ എന്തിലേക്കാണ് നയിക്കേണ്ടത്? കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. സത്വ സംജായതേ ജ്ഞാനം രജസോ ലോഭ ഏവ ച പ്രമാദ മോഹതമസൗ ഭവതോ ജ്ഞാനമേവ ച. സത്വ സംജായതേ ജ്ഞാനം രജസോ ലോഭ ഏവ ച പ്രമാദോ മോഹതമസോ ഭവതോ ജ്ഞാനമേവ ച. സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥമായ ജ്ഞാനവും രജോ ഗുണത്തിൽ നിന്ന് ലോഭവും തമസിൽ നിന്ന് പ്രമാദവും മൗഢ്യം എന്നിവയും ഉണ്ടാകുന്നു. അപ്പൊ സത്വഗുണത്തിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടാണ്? യഥാർത്ഥമായ ജ്ഞാനം നേടാനായിട്ട് സാധിക്കും. രജോ ഗുണത്തിൽ നിന്ന് നമുക്ക് ലോഭ ആഗ്രഹങ്ങളാണ് രജോ ഗുണത്തിൽ ഭൗതികമായ വസ്തുക്കളോടുള്ള ഭൗതികമായ ആഗ്രഹങ്ങള്. തമോ ഗുണത്തിൽ നിന്നോ പ്രമാദം, നമ്മളെ മൗഢ്യം, അതൊക്കെയാണ് എന്ത്? മോഹമൗഢ്യം എന്നിവയാണ് ഉണ്ടാകുന്നത്. അപ്പൊ 3 ഗുണത്തിലും 3 തരത്തിലാണ്. സത്വഗുണാണെങ്കിൽ യഥാർത്ഥ ജ്ഞാനം നേടാൻ സാധിക്കും. രജോ ഗുണത്തിൽ നിന്ന് ഭൗതികമായിട്ടുള്ള വസ്തുക്കളുടെ അമിതമായ ആഗ്രഹങ്ങളും, തമസിൽ നിന്ന് എന്താണ്? പ്രമാദം അല്ലെങ്കിൽ ആലസ്യം, നിദ്ര, ഇതൊക്കെയാണ് തമോ ഗുണത്തിൽ ഉണ്ടാകുന്നത്. ഇപ്പൊ 3 ഗുണത്തിന്റെ ഫലം എന്ന് പറയുന്നത് ഇങ്ങനെയാണിക്കും. ജനങ്ങളിൽ ഭൂരിപക്ഷത്തിനും സമൃദ്ധിയും സന്തുഷ്ടിയും വർദ്ധിച്ചില്ലെന്ന് വന്നാൽ സമൂഹത്തിൽ ചെറിയൊരു ശതമാനമെങ്കിലും കൃഷ്ണാവബോധം വളർത്തി സത്വഗുണത്തിലായാൽ ലോകത്തിലൊട്ടാകെ ഐശ്വര്യം സമാധാനം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. രജസ്തമോ ഗുണങ്ങളിലാണ് ജനങ്ങൾ മുഴുകുന്നതെങ്കിൽ ഇവിടെ ഐശ്വര്യമോ സമാധാനമോ ഉണ്ടാവുക സാധ്യമല്ല. അപ്പൊ ജനങ്ങളിൽ ഭൂരിപക്ഷത്തിനും സമൃദ്ധിയും സന്തുഷ്ടിയും വർദ്ധിച്ചില്ലെന്ന് വന്നാൽ പോലും ഇപ്പൊ നമുക്ക് എല്ലാ ജനങ്ങൾക്കും സമൃദ്ധിയും ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നു വരില്ല. പക്ഷെ സമൂഹത്തില് ചെറിയൊരു വിഭാഗത്തിന്, ചെറിയൊരു ശതമാനത്തിലെങ്കിലും നമുക്ക് ആ കൃഷ്ണാവബോധം വളർത്തി സത്വഗുണത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ ലോകത്തിലൊട്ടാകെ ഐശ്വര്യവും സമാധാനം ഉണ്ടാക്കാനായിട്ട് ചെറിയൊരു സാധ്യത നമുക്കുണ്ട്. പക്ഷെ രജോ തമോ ഗുണങ്ങളിലാണ് ജനങ്ങൾ മുഴുകിയിരിക്കുന്നെങ്കിലോ അവിടെ ഐശ്വര്യവും സമാധാനവും ഉണ്ടാകാനായിട്ട് സാധ്യതയില്ല. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസഃ ജഗന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസഃ. സ്വാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ സ്വഭാവത്തിലുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിബന്ധിക്കുകയും ചെയ്യുന്നു. അപ്പൊ സ്വാത്വിക സ്വഭാവത്തിലുള്ളവർ എന്ത് ചെയ്യും? ക്രമേണ അവർക്ക് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക്, ഭൂമിക്ക് മുകളിലുള്ള ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. രജോ ഗുണത്തിലുള്ളവരാണെങ്കിലോ ഈ ഭൂമിയിൽ ജീവിക്കും. നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവരാണെങ്കിലോ നരകങ്ങളിൽ പോയിട്ട്, അതായത് ഭൂമിക്ക് താഴെയുള്ള ലോകങ്ങളിൽ നരകങ്ങളിൽ പോയിട്ട് നിപതിക്കേണ്ടതായിട്ട് വരും. അപ്പൊ 3 ഗുണത്തിലുള്ളവരും 3 ലോകങ്ങളിലേക്കാണ് ഒന്നുകിൽ ഉയരുന്നു അല്ലെങ്കിൽ താഴുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുക. ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് സ്വാത്വിക സ്വഭാവികൾ പോകും, തമോ ഗുണത്തിലുള്ളവർ താഴ്ന്ന ലോകങ്ങളിലേക്ക് പോകും, രജോ ഗുണത്തിലുള്ളവർ ഭൂമിയിൽ തന്നെ ജീവിക്കും. ഇനി അടുത്തത് എന്ത് വേണം? ഈ ഗുണങ്ങളെ മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കാന്നുള്ളതാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. നാന്യം ഗുണേഭ്യ കർത്താരം യഥാ ദ്രഷ്ടാനു പശ്യതി ഗുണേഭ്യശ്ച പരം വേത്തി മദ്ഭാവം സോധി ഗച്ഛതി. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളല്ലാതെ വേറൊരു കർത്താവില്ലെന്ന് ശരിയായി മനസ്സിലാക്കുകയും ഗുണങ്ങൾക്ക് അതീതനായിട്ടുള്ള ഭഗവാനെ അറിയുകയും ചെയ്തവൻ എന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. അപ്പൊ യാതൊരു കർമ്മത്തിനും എന്തില്ല? പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളല്ലാതെ വേറൊരു കർത്താവില്ലെന്ന് ശരിയായി മനസ്സിലാക്കുക. അപ്പൊ എല്ലാതും എങ്ങനെയാണ്? എല്ലാ പ്രവർത്തികളും എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഈ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. അപ്പൊ ഈ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. അതല്ലാതെ ഈ ത്രിഗുണങ്ങളല്ലാതെ വേറൊരു കർത്താവില്ല. എല്ലാ പ്രവർത്തികളും ആ ത്രിഗുണങ്ങൾ തന്നെയാണ് നിർവഹിക്കുന്നത്. ആ ത്രിഗുണങ്ങളല്ലാതെ വേറൊരു കർത്താവില്ല നമ്മൾ മനസ്സിലാക്കുക. ആ ഗുണങ്ങൾക്ക് അതീതനായിട്ടുള്ള ആ ഭഗവാനെ അറിയുകയും ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ആധ്യാത്മിക പ്രകൃതിയെ, ഭഗവാനെ പ്രാപിക്കാനായിട്ട്, ഭഗവാന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാ ഗുണങ്ങളും കർത്താവ് ആരാണ്? പ്രകൃതിയുടെ ഗുണങ്ങളല്ലാതെ വേറെ ഒന്നുമില്ല. ഈ ഗുണങ്ങൾക്കെല്ലാത്തിനും അതീതനാണ് ഭഗവാൻ. ആ ഭഗവാനെ അറിയുകയും ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഈ ഭഗവാന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണനാണ് യഥാർത്ഥ ആധ്യാത്മിക ആചാര്യൻ. അപ്പൊ യഥാർത്ഥത്തിലുള്ള ആചാര്യൻ ആരാണ്? ഭഗവാനാണ്. അങ്ങനെയുള്ള അദ്ദേഹം അർജുനന് ഈ ജ്ഞാനം നൽകി. അതുപോലെ ശരിക്കും കൃഷ്ണാവബോധം ബുദ്ധിച്ചേരുന്നത് വേണം ത്രിഗുണങ്ങൾ അധിഷ്ഠിതമായിട്ടുള്ള കർമ്മങ്ങളെ കുറിച്ചുള്ള ഈ ശാസ്ത്രം പഠിക്കാൻ, അല്ലെങ്കിൽ ജീവിതം വഴിപിഴച്ചു പോകും. അപ്പൊ ഭഗവാനാണ് യഥാർത്ഥ ആധ്യാത്മിക ആചാര്യൻ. ആ ആചാര്യൻ എന്ത് ചെയ്തു?
അർജുനന് ആ ജ്ഞാനം നൽകി. അർജുനന് ആ ജ്ഞാനം നൽകിയപ്പോ യഥാർത്ഥത്തിലുള്ള ഒരു ആധ്യാത്മിക ആചാര്യൻ ഭഗവാൻ അർജുനന് ആ ജ്ഞാനം നൽകിയപ്പോ എന്താണ് അർജുനന് ആ ജ്ഞാനം യഥാവിധി സ്വീകരിക്കാനായിട്ട് സാധിക്കും. അർജുനന് അത് സ്വീകരിക്കാനായിട്ട്, അത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അതേപോലെ തന്നെ കൃഷ്ണാവബോധം സിദ്ധിച്ചവരിൽ നിന്ന് വേണം എന്ത്, ഈ ത്രിഗുണങ്ങൾക്ക് അധിഷ്ഠിതമായിട്ടുള്ള ഈ കർമ്മങ്ങളെ കുറിച്ചും ഈ ശാസ്ത്രം പഠിക്കാനായിട്ട്. ഇപ്പൊ കൃഷ്ണാവബോധത്തിലുള്ളവർ, അതായത് ഭഗവാനെ കുറിച്ച് അറിഞ്ഞ വ്യക്തികളിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇത്തരത്തിലുള്ള ജ്ഞാനം സ്വീകരിക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എങ്ങനെയാണ്, വഴിപിഴച്ചു പോകും. കാരണം നമ്മുടെ അവബോധം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം, അത് കൃഷ്ണാവബോധമുള്ള വ്യക്തികളിൽ നിന്ന് വേണം അത് മനസ്സിലാക്കാനായിട്ട്. വിശ്വാസിനായി ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശത്തിലൂടെ ഒരാൾക്ക് തന്റെ ആധ്യാത്മിക നിലയെക്കുറിച്ചും ഭൗതിക ശരീരത്തെക്കുറിച്ചും ഇന്ദ്രിയങ്ങളെ കുറിച്ചും അറിവ് നേടാൻ സാധിക്കും. അപ്പൊ ഒരു ആധ്യാത്മിക ഗുരു, അത് വിശ്വാസിനായിട്ടുള്ള ഈ ഗുരുപരമ്പരയിലൂടെ വന്നിരിക്കുന്ന ഒരു ആധ്യാത്മിക ഗുരു അല്ലെങ്കിൽ ഒരു വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരുവിൽ നിന്ന് മേടിക്കണം നമ്മൾ എന്ത് മനസ്സിലാക്കേണ്ടത്, തന്റെ ആധ്യാത്മിക നിലയെ കുറിച്ച്, നമ്മുടെ നില എത്രത്തോളം എത്തി എന്നുള്ളതും ആ ഭൗതിക ശരീരത്തെ കുറിച്ചും ഇന്ദ്രിയങ്ങളെ കുറിച്ചും എല്ലാം നമ്മൾ അറിവ് നേടേണ്ടത്. അങ്ങനെ നമ്മൾ എങ്ങനെയാണ് ഈ ബന്ധനത്തിൽ പെട്ടു എന്നുള്ളതും പ്രകൃതിയുടെ ത്രിഗുണങ്ങള് നമ്മൾ എത്രത്തോളം നമ്മളെ ബാധിച്ചു എന്നുള്ളതും നമുക്ക് എങ്ങനെ ഇതിൽ നിന്ന് മറികടക്കാൻ സാധിക്കും എന്നുള്ളതൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അത് നമുക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളത് ആ ഗുരുവിന്റെ ഉപദേശത്തിലൂടെ, ആ നിർദ്ദേശത്തിലൂടെ നമുക്ക് പാലിച്ചു പോകാനായിട്ട് സാധിക്കും. അതിന് നമുക്ക് എന്ത് വേണം, ഒരു വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരുവിൽ നിന്നായിരിക്കണം നമ്മൾ ഇതെല്ലാം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. അടുത്തത് ഗുണേനാഥേന ദീത്യത്രീൻ ദേഹി ദേഹാസമുദ്ഭവാൻ ജന്മമൃത്യുജരാ ദുഃഖേർ വിമുക്തോ മൃതമശ്നുതേ. ശരീര സംബന്ധികളായി 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. അപ്പൊ ശരീര സംബന്ധികളായിട്ടുള്ള ഈ 3 ഗുണങ്ങള്, അതിനെ നമുക്ക് അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ ശരീരസ്ഥനായ ജീവാത്മാവിന് എന്ത് സാധിക്കും, ഈ ജനന, മരണ, വാർദ്ധക്യത്തിൽ നിന്ന്, അത്തരത്തിലുള്ള ക്ലേശങ്ങള്, ഭൗതിക ക്ലേശങ്ങളാണത്, ആ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായിട്ട് ഈ ജന്മത്തിൽ തന്നെ നമുക്ക് എന്ത് സാധിക്കും, അമൃത ആസ്വദിക്കാനായിട്ട്. അമൃതം എന്ന് വെച്ചാൽ എന്താണ്, മരണമില്ലാത്ത അവസ്ഥ ഉണ്ടാകാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ എന്തറിയണം, ഈ 3 ഗുണങ്ങളെ നമുക്ക് അതിക്രമിക്കാൻ സാധിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ നമുക്ക് അമൃതം ആസ്വദിക്കാനായിട്ട് സാധിക്കും. ത്രിഗുണങ്ങളുടെ സ്വാധീനതാ വലയം ഭേദിച്ചു കഴിഞ്ഞാലാണ് മനുഷ്യൻ ഭക്തിനിഷ്ഠമായ സേവനത്തിൽ തൽപരനാകുന്നത്. അപ്പൊ നമുക്ക് ഈ ത്രിഗുണങ്ങളുടെ വലയം നമ്മൾ ഭേദിക്കണം. എങ്കിലാണ് നമുക്ക് എന്ത് മനസ്സിലാക്കുന്നത്, ആ ഭക്തിനിഷ്ഠമായിട്ടുള്ള ആ ഭക്തി സേവനത്തിൽ തൽപരനാകാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കുന്നത്. അപ്പൊ അർജുനൻ എന്താ ഇവിടെ ചോദിക്കുന്നത്, അർജുന ഉവാച കൈർലിംഗ്രൈസ്ത്രീൻ ത്രിഗുണാനേതാൻ അതീതോ ഭവതി പ്രഭോ കിമാചാര കഥം ചൈതാസ്ത്രീൻ ഗുണാനാതി വർത്തതേ. അർജുനൻ ചോദിച്ചു, പ്രഭോ, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം, എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം, അയാൾ എങ്ങനെ ത്രിഗുണങ്ങളെ അതിക്രമിക്കുന്നു. അപ്പൊ 3 ചോദ്യങ്ങളാണ് അർജുനൻ ചോദിക്കുന്നത്. ഒന്ന്, ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്, എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റം, ആ ത്രിഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയാണ്, ആ ത്രിഗുണങ്ങള് ആ വ്യക്തിയെ എങ്ങനെയാണ്, ആ ത്രിഗുണങ്ങളെ ആ വ്യക്തിക്ക് അതിക്രമിക്കാനായിട്ട് സാധിച്ചത്. അങ്ങനെ അർജുനൻ 3 കാര്യങ്ങളാണ് ഭഗവാനോട് ചോദിക്കുന്നത്. കാരണം ഇപ്പൊ എന്ത് മനസ്സിലായി ഭഗവാൻ, ഈ ത്രിഗുണങ്ങളാണ്, അർജുനന് ഈ ത്രിഗുണങ്ങളാണ് എല്ലാറ്റിനും കാരണം. അപ്പൊ ഈ ത്രിഗുണങ്ങൾ മറികടന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രോബ്ലത്തിനും സൊല്യൂഷൻ ആയി എന്നുള്ളത് അർജുനന് മനസ്സിലായി. അർജുനൻ ചോദിക്കാണ്, ഈ ത്രിഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ആ വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും, എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങൾ അതിക്രമിക്കാൻ ആ വ്യക്തിക്ക് സാധിച്ചത്. അപ്പൊ ഭഗവാനോട് ഉത്തരം കൊടുക്കാണ്. എന്താ പറയണത്, ശ്രീ ഭഗവാൻ ഉവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവാച പാണ്ഡവ നത്വേഷ്ടി സംപ്രവൃത്താനി നാനിവർത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണൈര്യോ ന വിചാല്യത്തെ ഗുണവർത്തന്ത ഇത്യേവം യോവതിഷ്ഠതി നേംഗതേ സമദുഃഖ സുഖം സ്വസ്ഥ സമലോഷ്ടാശ്മ കാഞ്ചനഃ തുല്യപ്രിയാ പ്രിയോ ധീരസ്തുല്യ നിന്ദാത്മ സംസ്തുതിഃ മാനാപമാനയോസ്തുല്യം
തുല്യോ മിത്രാരി പക്ഷയോ സർവാരംഭ പരിത്യാഗി ഗുണാതീതാസ ഉച്യത്തെ. ഭഗവാൻ പറഞ്ഞു, എന്താ ഭഗവാൻ പറഞ്ഞത്? അർജുന, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ? അപ്പൊ പ്രകാശത്തിന്റെ അല്ലെങ്കിൽ ആസക്തിയുടെ അല്ലെങ്കിൽ വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തില് ആർക്കാണോ വെറുപ്പുണ്ടാകാത്തത്, അല്ലെങ്കിൽ അവയുടെ അസാന്നിധ്യത്തില് അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകാത്തത് ആർക്കാണോ, അല്ലെങ്കിൽ അതിന്റെ അസാന്നിധ്യത്തില് അതില്ലാതിരിക്കുമ്പോ അത് വേണമെന്നും തോന്നുന്നില്ല, അത് ഉണ്ടെങ്കിൽ അതിനോട് നമുക്ക് എന്തുമില്ല, വെറുപ്പുമില്ല, രണ്ടുമില്ല. ഉണ്ടെങ്കിൽ അത് അതിനോട് വെറുപ്പില്ല, ഇല്ലെങ്കിൽ അത് വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നില്ല. പിന്നെ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ നിന്ന് ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നു? അപ്പൊ പ്രകൃതിയുടെ ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങൾ, പ്രകൃതിയുടെ ഗുണങ്ങൾ കൊണ്ട് പലതരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവും. അപ്പൊ അതിലൊരാള് പ്രക്ഷുബ്ധനാവാതിരിക്കുക, നമ്മൾ അതിനെ പ്രതികരിക്കാതിരിക്കുക. പിന്നെ പ്രകൃതിയുടെ ഗുണങ്ങളാണ് പ്രവർത്തനാനിരതങ്ങളായിരിക്കുന്നത് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നത്. അപ്പൊ എല്ലാ പ്രവർത്തനങ്ങൾക്കും കാരണം പ്രകൃതിയുടെ ഗുണങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ട് ഉദാസീനനായിട്ടിരിക്കുക. നമ്മൾ അതിനെ അതീതനായിട്ട് നമ്മൾ ഇരിക്കുന്നത് ആരാണോ, പിന്നെ ആത്മനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണാൻ സാധിക്കുന്നത് ആർക്കാണോ, അപ്പൊ നമുക്ക് വരുന്ന സുഖങ്ങളും ദുഃഖങ്ങളും നമ്മൾ ഒരേപോലെ കാണാൻ സാധിക്കുന്നതാണെങ്കിൽ, പിന്നെ ആരുടെ ദൃഷ്ടിയിലാണോ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലാത്തത്, ഒരാൾക്ക് മൺകട്ട കണ്ടാലും കല്ല് കണ്ടാലും പൊന്ന് കണ്ടാലും അതിന് ഒരേപോലെ കാണാൻ സാധിക്കുന്നത്, അതിനോട് കാരണം മൺകട്ടയ്ക്ക് കൊടുക്കുന്ന അത്രയും തന്നെ എന്ത് തോന്നുന്നുള്ളൂ, പൊന്നിനോട് കൊടുക്കുന്നുള്ളൂ. അതിനോട് ഭയങ്കര അമിതമായിട്ടുള്ള ഒരു ആഗ്രഹം കാട്ടാത്തത് ആരാണോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നില്ലയോ, ആർക്കാണോ പ്രിയമായിട്ടും അപ്രിയമായിട്ടും യാതൊന്നുമില്ലാത്തത്, ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും. ഇപ്പൊ ഒരാളെ ധീരനായിരിക്കും ആ വ്യക്തി. അപ്പൊ ഇത്ര വരെ പറഞ്ഞത് പ്രിയമായിട്ടോ അപ്രിയമായിട്ടോ യാതൊന്നും ഇല്ലാത്തവൻ ആരാണോ ആ വ്യക്തിയാണ് ആര്, അങ്ങനെയുള്ള വ്യക്തി. അതാണ് ഒരു ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആ വ്യക്തിക്ക് പ്രകാശവും ആസക്തിയും വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തിൽ വെറുപ്പുണ്ടാകുന്നില്ല, അതില്ലെങ്കിൽ അത് വേണമെന്നുള്ള ആഗ്രഹവും ഇല്ല. പിന്നെ അതുപോലെ തന്നെ എല്ലാത്തിന്റെ കാരണം പ്രകൃതിയുടെ ഗുണങ്ങളാണെന്ന് മനസ്സിലാക്കി അതിന് നമുക്ക് പ്രക്ഷുബ്ധനാകുന്നില്ല, ഉദാസീനനോ അവയ്ക്ക് അതീതനായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുന്നവനാണ്, സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നവനാണ്. മൺകട്ടയും കല്ലും പൊന്നും ഒരേ ദൃഷ്ടിയിൽ കാണാൻ സാധിക്കും, അവർക്ക് പ്രിയമായിട്ടോ അപ്രിയമായിട്ടോ യാതൊന്നില്ല. അതാണ് എന്ത്, പ്രകൃതി അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ. ഇനി ആ വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയാണ്? ധീരനായിരിക്കും ആ വ്യക്തി, നിന്ദിച്ചാലും സ്തുതിച്ചാലും മാനിച്ചാലും അപമാനിച്ചാലും സമചിത്തനായിരിക്കും, ശത്രുക്കളോടും മിത്രങ്ങളോടും ഭേദമില്ലാത്തവനായിരിക്കും, ഒരേപോലെ പെരുമാറുന്നവനായിരിക്കും. ശത്രു മിത്രങ്ങളോട് നിരുദ്യമനായിരിക്കും, അതായത് തനിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, താൻ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ്. കാരണം ഏതൊരു പ്രവൃത്തിയും ചെയ്യുന്നത് തന്നിന്റെ സ്വന്തം കാര്യത്തിനുമല്ല, ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും ഏതൊരു പ്രവൃത്തി നടക്കുന്നത്. അതുകൊണ്ട് നിരുദ്യമനാണ് വ്യക്തി. അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? അതാണ് ആ വ്യക്തിയുടെ പെരുമാറ്റം, അങ്ങനെയായിരിക്കും ആ വ്യക്തിയുടെ പെരുമാറ്റം. രണ്ടാമത്തത്. ഇനി മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരാണ് ഈ ശ്ലോകത്തിൽ കൊടുക്കുന്നത്. മാംചിയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവതേ സാഗുണാൻ സമതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ഏതൊരു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ എന്ത് ചെയ്തു പോവാ? പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്തു പോവാ. അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും? വേഗത്തിൽ തന്നെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ ഏതൊരു സാഹചര്യത്തിലും നമ്മൾ എന്ത് ചെയ്യണം? പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനം. അപ്പൊ നമുക്ക് പല സാഹചര്യങ്ങളും നമുക്ക് ഉണ്ടാകാം, പല തരത്തിലുള്ള തടസ്സങ്ങളും നമ്മളെ മുന്നിൽ വരാം. പക്ഷെ അപ്പോഴും നമ്മൾ എന്ത് ചെയ്യാ? പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്തു പോകാണെങ്കിൽ ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ മൂന്നാമത്തെ ചോദ്യം, എങ്ങനെയാണ് ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കുക? എങ്ങനെയാണ്? ഏതൊരു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ നമ്മൾ എന്ത് ചെയ്തു പോകുന്നു? ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ടും ആ ബ്രഹ്മപദത്തിലെത്താനും നമുക്ക് സാധിക്കും. കൃഷ്ണാവബോധം ഉദിക്കുക അഥവാ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുക എന്നാൽ കൃഷ്ണനോട് തുല്യത നേടുക എന്നാണ് അർത്ഥം. തന്റെ ഭാവം സച്ചിദാനന്ദാത്മകമാണെന്ന് ഭഗവാൻ പ്രസ്താവിച്ചിട്ടുണ്ട്. സ്വർണ്ണ ശകലങ്ങൾ സ്വർണ്ണഖനിയുടെ അംശങ്ങൾ എന്നതുപോലെ ജീവസത്തങ്ങൾ ഭഗവത് അംശങ്ങളാണ്. അപ്പൊ കൃഷ്ണാവബോധം ഉദിക്കുക, ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്യുക എന്നുള്ളത് കൃഷ്ണനോട് തുല്യത നേടുക എന്നാണ്. കൃഷ്ണാവബോധം കിട്ടുക, ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ്? ഭഗവാനോട് തുല്യത നേടുക എന്നാണ് അർത്ഥം. തന്റെ ഭാവം സച്ചിദാനന്ദാത്മകമാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ അംശമാണ് നമ്മളെല്ലാവരും.
ഭഗവാൻ സ്വർണ്ണഖനിയാണെങ്കിൽ ആ സ്വർണത്തിന്റെ ശകലങ്ങളാണ് എന്ത്? സ്വർണ്ണ ശകലങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പൊ ഭഗവാന്റെ അംശങ്ങൾ തന്നെയാണ് നമ്മൾ എല്ലാ ജീവാത്മാക്കളും എന്ന് പറയുന്നത്. ജീവാത്മാക്കള് ഭഗവാന്റെ അംശമാണ് എന്നുള്ളത് നമുക്ക് എപ്പോഴും മനസ്സിലാക്കാം. ജീവസത്തുകൾ ഭഗവത് അംശങ്ങളാണ്. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യാവ യസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖ സൈകാന്തികസ്യ ച. അമൃതവും അക്ഷയവും ശാശ്വതവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെയാണ്. അപ്പൊ അമൃതമായിട്ടുള്ളതും അക്ഷയമായിട്ടുള്ളതും ശാശ്വതമായിട്ടുള്ളതും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായിട്ടുള്ള ആ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ അമൃതമായിട്ടുള്ളതും ആരാണ്? ഭഗവാനാണ്. അക്ഷയമായിട്ടുള്ളതും ആരാണ്? ഭഗവാനാണ്. ശാശ്വതമായിട്ടുള്ളത് ആരാണ്? അതും ഭഗവാനാണ്. അങ്ങനെ ആത്യന്തികമായ സുഖത്തിന്റെ മൂലസ്ഥാനം അതും ആരാണ്? ഭഗവാനാണ്. വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം, വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ആര് തന്നെ? ഭഗവാൻ തന്നെ. അപ്പൊ നമുക്കറിയാം ബ്രഹ്മം പരമാത്മാ ഭഗവാൻ. ആ ഭഗവാന്റെ തന്നെ ഭാവമാണ് എന്ത്? വ്യക്തിശൂന്യമായിട്ടുള്ളത് പറയുന്നത് പരമാത്മാവായിട്ടുള്ളതും ഭഗവാനായിട്ടുള്ളത്. അപ്പൊ എല്ലാതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. 4 കുമാരന്മാർക്ക് ആദ്യം പരമസത്യത്തെ കുറിച്ച് ബ്രഹ്മം എന്ന സങ്കല്പമാണ് ഉണ്ടായിരുന്നത്. അവർ ക്രമേണ ഭക്തിഭരിതമായ സേവനങ്ങളിൽ ഏർപ്പെട്ട് ഭഗവത് സേവന തലത്തിലേക്ക് ഉയർന്നു. വ്യക്തിശൂന്യ ബ്രഹ്മസങ്കല്പത്തിനപ്പുറം എത്താൻ സാധിക്കാത്തവർക്ക് വീഴ്ച പറ്റിയേക്കാം. അപ്പൊ 4 കുമാരന്മാര് സനന്ദ സനാതന ആരാണ്? 4 കുമാരന്മാര് സനന്ദ സനാതന സനൽകുമാർ. ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, ഫസ്റ്റത്തെ തന്നെ സനന്ദ സനാതന അല്ല, ഒരെണ്ണം സനാതന സനന്ദ സനൽകുമാരന്മാര്. ഈ 4 കുമാരന്മാരും ആദ്യം ഭഗവാനായിട്ട് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആ ഭഗവത് രൂപത്തിലല്ല അവര് ഭഗവാനെ കണ്ടിരുന്നത്. അവരെങ്ങനെയാണ്? ആ പരമസത്യത്തെ ബ്രഹ്മമായിട്ടാണ് അവർ ആരാധിച്ചിരുന്നത്. പിന്നീടാണ് അവർക്ക് എന്ത് കിട്ടിയത്? ആ ഭഗവത് സേവനത്തിലേക്ക് ഉയർന്നതും അവർക്ക് ഭഗവാനെ വ്യക്തിയായിട്ട് കണ്ട് ഭഗവാന്റെ ആ രൂപത്തിൽ അവർക്ക് ആകർഷണം വന്നതും. അപ്പൊ വ്യക്തിശൂന്യ സങ്കല്പത്തിനപ്പുറം എത്താൻ സാധിച്ചത് അവർക്ക് എന്തിനു ശേഷമാണ്? പിന്നീടാണ്. ഭഗവത് സേവനത്തിലേക്ക് ഉയർന്നതിന് ശേഷമാണ് അവർക്ക് അതിലേക്ക് സാധിച്ചത്. അങ്ങനെ എത്താൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? വീഴ്ച സംഭവിക്കും. കാരണം നമുക്കൊരു വ്യക്തിയായിട്ട് കാണുമ്പോഴാണ് എന്ത് പറ്റുന്നത്? നമുക്ക് ആ വ്യക്തി രൂപം, ആ രൂപത്തിൽ നമുക്ക് ആകർഷണം ഉണ്ടാകുന്നു. നമുക്കപ്പോ അതിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്കൊരു പ്രകാശത്തെ ആരാധിച്ചാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്താണ്? വീഴ്ച പറ്റും. ഇപ്പൊ സേവകനും ഏതാണ്ട് രാജാവിനെ പോലെ സുഖം അനുഭവിക്കുന്നു. ഇപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ ആ സേവകനും എങ്ങനെയാണ്? രാജാവിനെ പോലെ തന്നെ സുഖം ആർക്കും സേവകനും അനുഭവിക്കാണ്. ഭക്തിയുടെ സേവനത്തോടം ശാശ്വതമായ ആനന്ദവും ശാശ്വതമായ ജീവിതവും ഉണ്ടാകുന്നു. കാരണം ഭക്തിയുടെ സേവനം ചെയ്തു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഭഗവാൻ പറഞ്ഞില്ലേ, ഭഗവാൻ അവർക്ക് വേണ്ടതൊക്കെ ഭഗവാൻ നൽകുമെന്ന് പറഞ്ഞു. അവർക്കുള്ളതൊക്കെ നിലനിർത്തുന്നു പറഞ്ഞു. അപ്പൊ ശാശ്വതമായിട്ടുള്ള ആനന്ദം അനുഭവിക്കാനും ശാശ്വതമായിട്ടുള്ള ജീവിതം അനുഭവിക്കാനും ആർക്ക് സാധിക്കും? ആ ഭക്തിയുടെ സേവനം ചെയ്യുന്ന വ്യക്തിക്ക് സാധിക്കും. അപ്പൊ സേവനം ചെയ്യുമ്പോൾ രാജാവിനെ പോലെ തന്നെ ആരും സുഖം അനുഭവിക്കാണ്? ആ സേവകനും സുഖം അനുഭവിക്കാണ്. ഭക്തിയുടെ സേവനത്തിൽ ബ്രഹ്മസാക്ഷാത്കാരവും ശാശ്വതത്വവും അക്ഷയത്വവും ഉൾക്കൊള്ളുന്നു. ഭക്തിയുടെ സേവനത്തിലെ ആ ബ്രഹ്മസാക്ഷാത്കാരം ശാശ്വതത്വവും അക്ഷയത്വവും ഉൾക്കൊള്ളുന്നു. ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ഭക്തന് ഇവയെല്ലാം സിദ്ധമാകും. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്തിരിക്കുന്ന വ്യക്തിക്ക് എന്താണ്? ഭക്തിയുടെ സേവനത്തിൽ ബ്രഹ്മസാക്ഷാത്കാരവും ഭക്തിയുടെ സേവനം ചെയ്യണമെങ്കിൽ എന്താണ്? എല്ലാത്തിനും നമുക്ക് സാക്ഷാത്കാരാണ്. ബ്രഹ്മമായാലും പരമാത്മാവിന്റെ എല്ലാത്തിന്റെ സാക്ഷാത്കാരം നമുക്കുണ്ട് ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന വ്യക്തിക്ക്. പക്ഷെ ബ്രഹ്മത്തിൽ മാത്രം സാക്ഷാത്കാരം നേടുന്നവൻ എന്തില്ല? ഭഗവത് സാക്ഷാത്കാരോ പരമാത്മാ സാക്ഷാത്കാരം ഇല്ല. പക്ഷെ ഭഗവത് സാക്ഷാത്കാരം നേടുന്ന വ്യക്തിക്ക് എന്തറിയാം? ഈ ബ്രഹ്മം എന്താണെന്ന് അറിയാം, പരമാത്മാവ് എന്താണെന്ന് അറിയാം, ഭഗവാൻ എന്താണെന്നും അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇത് മൂന്നും സിദ്ധമാക്കാൻ ആർക്ക് സാധിക്കും? ഈ ബ്രഹ്മസാക്ഷാത്കാരത്തിലുള്ള വ്യക്തിക്ക്, ഭഗവത് സാക്ഷാത്കാരത്തിൽ മുഴുകിയിരിക്കുന്ന ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ഭക്തന് സാധിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിത്തായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഒന്നില്ല മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഗുണാതീതൻ എന്ന് വിളിക്കപ്പെടുന്ന വ്യക്തിയുടെ പ്രധാന ലക്ഷണം ഏതാ? ഗുണാതീതൻ. ആ, ഗുണങ്ങൾ
എന്ത് മാതാജി? ഗുണാതീതൻ എന്ന് വിളിക്കപ്പെടുന്ന വ്യക്തിയുടെ പ്രധാന ലക്ഷണം എന്താണ് ഗുണാതീതൻ എന്ന് വിളിച്ച് പ്രധാന ലക്ഷണം എന്തായിരിക്കും? ഇപ്പൊ ഇത്ര വരെ പഠിച്ചതനുസരിച്ച് 3 ഗുണങ്ങൾക്കും അതീതനായി. മാനവങ്ങൾ സമചിത്തനായിരിക്കും. 3 ഗുണങ്ങൾക്ക് അതീതനായിട്ടുള്ളൂ. അതല്ല ഇപ്പൊ നമ്മള് ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് അതുമല്ലേ? അതെ അതെ. എന്താണ് ആ ഗുണാതീതൻ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞു നമ്മള്? കൃഷ്ണാവബോധം ഉദിക്കും മനസ്സ്. രേഷ്ണ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. മാതാജി മിനി മാതാജി നമുക്ക് ലൈവ് മെന്റർ ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കാം മാതാജി, അപ്പൊ എല്ലാവർക്കും കിട്ടുമല്ലോ. ഗ്രൂപ്പ് ഇട്ടിട്ടുണ്ട് മെന്റർ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ശരി മാതാജി. രേഷ്ണ താങ്ക് യു മാതാജി. പ്രണാം. അതായത് എനിക്ക് ക്വസ്റ്റ്യൻ വന്നില്ല. ക്വസ്റ്റ്യൻ കിട്ടിയില്ല. ഏത് ഇന്നലത്തെ? ഇന്നത്തത് എനിക്കും കിട്ടിയിട്ടില്ല. ഇന്നലത്തെ ക്വസ്റ്റ്യൻ വന്നിട്ടില്ല. ക്വസ്റ്റ്യൻ ആ ഗ്രൂപ്പിൽ തന്നെ ഇട്ടാൽ എല്ലാവർക്കും കിട്ടുമായിരുന്നോ? ഇന്നത്തെ ക്വസ്റ്റ്യൻ 14ാമത്തെ അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടാവില്ല, കാരണം നമുക്ക് ആ ഗ്രൂപ്പിൽ ഇടാൻ പറ്റുന്നില്ലല്ലോ. ശരിയാ, മറ്റേതിലിടാലോ. അവൈലബിൾ അല്ല എന്നുണ്ടായിരുന്നു. എനിക്ക് 13ന്റെയും വന്നിട്ടില്ല, 13ാമത്തെ വന്നിട്ടില്ല. ലിങ്ക് ഒന്നും വന്നിട്ടില്ലായിരുന്നു മാതാജി. 13ാമത്തെ ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്, ഗ്രൂപ്പിലുണ്ട്. 13 വന്ന് 2 വന്നു. 14ാമത്തെ മാത്രം വന്നിട്ടില്ല. 14 വന്നിട്ടില്ല. അതെ, 14ന്റെ വന്നിട്ടില്ല. 14ന്റെ ക്വസ്റ്റ്യൻ ഗ്രൂപ്പിൽ വന്നിട്ടില്ല. അപ്പൊ ഒരു കാര്യം ചെയ്തോളൂ, ക്വസ്റ്റ്യൻ നോട്ട് ചെയ്തോളൂ കേട്ടാ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഗ്രൂപ്പ് ഒന്ന് ഓക്കെ ആയതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ ക്വസ്റ്റ്യൻ അധികം ഇല്ല, പറഞ്ഞുതരാം. ഞാനിപ്പോ ഇത് ലൈവ് ഓഫ് ചെയ്തിട്ടില്ല, അപ്പൊ അതില് പറയുമ്പോ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ കിട്ടുമല്ലോ. 14ാമത്തെ അധ്യായത്തില് ഭഗവാൻ വിവരിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? ഈ അധ്യായത്തില് ഭഗവാൻ വിവരിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? ഈ അധ്യായത്തില് ഭഗവാൻ പറയുന്നത് ത്രിഗുണങ്ങളെ കുറിച്ച് അല്ലെ? ഈ അധ്യായത്തില് ഭഗവാൻ വിവരിക്കുന്നത് എന്തിനെ കുറിച്ചാണെന്നാണ് ഒന്നാമത്തെ ചോദ്യം. എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ത്രിഗുണങ്ങളെ കുറിച്ചാണ്. എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട്? 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് എന്ത്? ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഈ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. 3ാമത്തെ ക്വസ്റ്റ്യൻ, സത്വഗുണത്തിലെ ബന്ധനം എപ്രകാരമാണ്? സത്വഗുണം നമ്മൾ എങ്ങനെയാ ബന്ധിക്കുന്നത്? ജ്ഞാനം കൊണ്ടും സുഖം കൊണ്ടുമാണ് നമ്മളെ ബന്ധിക്കുന്നത്. സത്വഗുണം എങ്ങനെയാ നമ്മളെ ബന്ധിക്കുന്നത്? ജ്ഞാനം കൊണ്ടും സുഖമാണ് സത്വഗുണം നമ്മളെ ബന്ധിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം ഈ അധ്യായത്തിൽ വിവരിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? ത്രിഗുണങ്ങളെ കുറിച്ച്, ഭൗതിക ത്രിഗുണങ്ങളെ കുറിച്ച്. എന്താ മാതാ ചോദിച്ച്? അല്ല മാതാജി, നമുക്ക് ആ ക്വിസ് ഇടാൻ പാടില്ലേ ഈ ക്വസ്റ്റ്യൻ? ക്വസ്റ്റ്യൻ ഇട്ടുതരാം മാതാജി, ഇട്ടുതരാം. ക്വസ്റ്റ്യൻ മെന്റർ ഗ്രൂപ്പിലും ഇടാം, ക്വസ്റ്റ്യന്റെ ഇതിലും ഇട്ടുതരാം മാതാജി. രേഷ്ണ. അപ്പൊ 2ാമത്തത് ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട്? അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ, അതായത് ത്രിഗുണങ്ങളാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. സത്വഗുണത്തിന്റെ എപ്രകാരമാണ്? സത്വഗുണത്തിലെ പ്രകാശം, പിന്നെ ജ്ഞാനം, സുഖം, സുപ്രകാശമല്ല, സുഖം കൊണ്ട് ജ്ഞാനം കൊണ്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. അളവറ്റ തൃഷ്ണയിൽ നിന്നുണ്ടാകുന്ന ഗുണം ഏതാണ്? രജോ ഗുണം. തമോ ഗുണം ഒരാളെ ബന്ധിക്കുന്നത് എങ്ങനെയാണ്? ആലസ്യം അല്ലെ? നിദ്ര, പ്രമാദം, ആലസ്യം. 3 ഗുണങ്ങളെയും അതിക്രമിച്ച അവസ്ഥ ഏതാണ്? 3 ഗുണങ്ങൾ അതിക്രമിച്ചാല് 3 ഗുണങ്ങളെ അതിക്രമിച്ചതിന് വിശുദ്ധ സത്വഗുണം. അതിനെന്ത് പറയും? വിശുദ്ധ സത്വഗുണം. അമലാൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? അമലാൻ മാലിന്യങ്ങളില്ലാത്തത്. അമലാൻ എന്ന് വെച്ചാല് മാലിന്യം എന്ന് വെച്ചാൽ ഏതാണ്? രജോ ഗുണം, തമോ ഗുണം. ഈ 2 ഗുണങ്ങൾ ഇല്ലാത്തതാണ് ഇത് അമലാൻ എന്ന് പറയുന്നത്. ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഏറ്റവും നല്ല ഗുണം ഏതാണ്? സത്വഗുണാണ്. ആ ഭൗതിക ഗുണങ്ങളാണ് അല്ലെ? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ മാലിന്യങ്ങൾ നിറഞ്ഞ ഗുണാണ് എന്ത്? രജോ ഗുണം, തമോ ഗുണം. അതില്ലാത്തതാണ് എന്ത്? അമലാൻ എന്ന് പറയുന്നത്. അമലപുരാണം എന്നാണ് എന്ത് പറയുന്നത്? നമ്മുടെ ഭാഗവതം അറിയപ്പെടുന്നത് അമലപുരാണം എന്നാണ്. അതായത് രജോ ഗുണം, തമോ ഗുണം ഒട്ടുമില്ലാത്തതായിരിക്കും എന്ത്? അമലപുരാണം, ഭാഗവതം പറയുന്നത്. അപ്പൊ ഭാഗവതം നമ്മള് കേൾക്കുമ്പോ നമ്മുടെ ഉള്ളിലെ രജോ ഗുണം, തമോ ഗുണം മാറുന്ന പറയാം.
അർജുനൻ ഭഗവാനോട് ചോദിക്കുന്ന 3 ചോദ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? അർജുനൻ ചോദിക്കുന്നത് ഒന്ന്, ത്രിഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെയാണ് ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കുന്നത്? 3 ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതിനുള്ള ഉത്തരം എങ്ങനെയാ പറയുന്നത് ഭഗവാൻ അർജുനനോട്? ഒന്നാമത്തത്, എങ്ങനെയാണ് ആ വ്യക്തിയുടെ ലക്ഷണങ്ങൾ? ഫസ്റ്റ് ചോദിക്കുന്നത് എന്താണ്? പ്രകാശത്തിന്റെയും ആസക്തിയുടെയും വ്യാമോഹത്തിന്റെയും സാന്നിധ്യത്തില് വെറുപ്പുണ്ടാകുന്നില്ല, അതില്ലെങ്കിൽ അത് വേണമെന്ന് ആഗ്രഹവും ഇല്ല. പിന്നെ പ്രകൃതിയുടെ ഗുണങ്ങളാണ് എല്ലാത്തിനും കാരണമെന്ന് മനസ്സിലാക്കിയിട്ട് ഒന്നിനോടും പ്രക്ഷുബ്ധനാവാതിരിക്കുക. പിന്നെ പ്രകൃതി ഗുണങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ട് പ്രവർത്തന നിരതനായിട്ടിരിക്കുക. പിന്നെ ഉദാസീനനായിരിക്കും, മനസ്സിലാക്കിയിട്ട് അവയ്ക്ക് അതീതനായിട്ടിരിക്കുക. ആത്മനിഷ്ഠനായിട്ട് സുഖ ദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണാൻ സാധിക്കുക. മൺകട്ടയും കല്ലും പൊന്നും ഒരേപോലെ കാണാൻ സാധിക്കുന്നത്. ആ വ്യക്തിക്ക് പ്രിയമായിട്ടോ അപ്രിയമായിട്ടോ യാതൊന്നുമില്ല. അതാണ് ആര്? അതാണ് എന്ത് പറയണത്? ആ വ്യക്തിയുടെ ലക്ഷണങ്ങള്. പിന്നെ ആ വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയാണ്? ധീരനായിരിക്കും ആ വ്യക്തി. പിന്നെ ആ വ്യക്തിയെ ഒരാൾ നിന്ദിച്ചാലും സ്തുതിച്ചാലും യാതൊരു വ്യത്യാസവും ഇല്ല. മാനിച്ചാലും അപമാനിച്ചാലും സമചിത്തനായിരിക്കും ആ വ്യക്തി. ശത്രുക്കളോടും മിത്രങ്ങളോടും ഒരേ ഭാവത്തിലായിരിക്കും പെരുമാറുന്നത്. നിരുദ്യമനായിരിക്കും. സ്വന്തമായിട്ടൊന്നും പ്രയത്നിക്കില്ല. ചെയ്യുന്നത് മുഴുവൻ ആർക്കായിരിക്കും? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും. അതാണ് നിരുദ്യമൻ. അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? അതാണ് ആ വ്യക്തിയുടെ പെരുമാറ്റം. പിന്നെ അതെങ്ങനെയാണ് മറികടക്കാൻ സാധിക്കുന്നത്? അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു, ഏതൊരു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അതിക്രമിച്ച് ബ്രഹ്മപദത്തിൽ ഉയരാനായിട്ട് സാധിക്കുന്നത്. ബ്രഹ്മപദത്തിൽ ഉയരാന്ന് വെച്ചാല് ഭഗവത് സാമ്രാജ്യത്തിൽ എത്താൻ സാധിക്കുന്നത് അങ്ങനെയുള്ളവർക്കാണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അങ്ങനെ അതാണ് ആ വ്യക്തി നമുക്ക് എന്ത് സാധിക്കുക? ഈ ത്രിഗുണങ്ങളെ മറികടക്കാൻ നമുക്ക് സാധിക്കുന്നത്. കാരണം ഈ ഭൗതിക പ്രകൃതിയില് ഈ 3 ഗുണങ്ങളാണുള്ളത്. ഇപ്പൊ ഭൗതിക പ്രകൃതി അപേക്ഷിച്ച് നോക്കുമ്പോ ഏറ്റവും ശ്രേഷ്ഠമായ ഗുണം ഏതാണ്? സത്വഗുണമാണ്. പക്ഷെ നമുക്ക് എന്ത് വേണം? ഈ സത്വഗുണം നമുക്ക് മറികടക്കണം. അതായത് ഈ പ്രകൃതിക്ക് അപ്പുറത്ത് നമ്മൾ കടക്കണം. അപ്പോഴാണ് നമുക്ക് ബ്രഹ്മപദത്തിൽ എത്താൻ സാധിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ഏത് ഗുണത്തിലേക്ക് വരുന്നത്? വിശുദ്ധ സത്വത്തിൽ എത്തേണ്ടത്. നമുക്ക് എവിടേക്ക് എത്തേണ്ടത്? വിശുദ്ധ സത്വത്തിലേക്കാണ് നമ്മൾ ഉയരേണ്ടത്. ഈ 3 ഗുണങ്ങളും ഇല്ലാത്തൊരവസ്ഥ, അതിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? മാതാജി കേൾക്കുന്നോ?